Namaskar. Keralathil COVID rookshamaya samayathana Karnataka adirthiyil valiya reethiyilulla niyandranangal keraliyarkku undayathu. Anna Keralathil ninnum valiya pratishedhangal sahitham undayi. Keralathil ninnulla aalukale Karnataka adirthiyil thadayunnu, roadukal mannittadakkunnu ennokke valiya vimarshanangal undayi. Pakshe ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, ആ സംസ്ഥാനത്തെ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജനങ്ങളുടെ സുരക്ഷ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ രോഗവ്യാപനം അവിടേക്ക് വ്യാപിക്കാതിരിക്കാനുള്ള, കൂടുതൽ രൂക്ഷമാകാതിരിക്കാനുള്ള നടപടികൾ ആ സംസ്ഥാന സർക്കാരുകൾക്ക് എടുത്തേ മതിയാവും. അതിൻ്റെ ഭാഗമായിട്ട് അവർ റോഡുകൾ അടച്ചു. പക്ഷെ നമ്മൾ അന്ന് വളരെ രൂക്ഷമായി തന്നെ അവരോട് പ്രതികരിച്ചിരുന്നു, പ്രതിഷേധിച്ചിരുന്നു. പക്ഷെ ഇന്ന് വീണ്ടും കർണാടകയിൽ മണ്ണിട്ടടയ്ക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കർണാടകയിൽ, കേരളത്തിൽ നിന്നും കർണാടകയിലേക്ക് കടക്കുന്ന എല്ലാ റോഡുകളും, പ്രധാന റോഡുകളും ഉൾനാടൻ റോഡുകളും അടക്കം കർണാടക പോലീസിൻ്റെ ശക്തമായ നിരീക്ഷണത്തിലാണ്. കേരളത്തിൽ നിന്ന് റോഡുകൾ ചെന്ന് കയറുന്നിടത്തെല്ലാം അവർ ശക്തമായ സുരക്ഷ ഒരുക്കിയിരിക്കുന്നു. 25-ലധികം പോലീസുകാരെ ഒരു ചെക്ക് പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. വാഹനങ്ങൾ കർശനമായി പരിശോധിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, കേരളത്തിൽ നിന്നുള്ള തീവ്രവാദികളാണ് കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അവിടുത്തെ സുള്ളിയയിലെ യുവമോർച്ച ജില്ലാ നേതാവിനെ കേരളത്തിൽ നിന്നുള്ള ചില ഭീകര സംഘടനയുമായി ബന്ധപ്പെട്ട ഭീകരർ അതിദാരുണമായി കൊലപ്പെടുത്തി. പ്രദേശത്ത് ചിക്കൻ സ്റ്റോൾ നടത്തുകയായിരുന്ന ഒരു യുവ സംരംഭകൻ ദേശീയ ചിന്താധാരയുമായി യുവമോർച്ച പോലുള്ള പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകൻ, അതിലുപരി രാഷ്ട്രം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ സ്വതന്ത്രമായി സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായം പറയുന്നയാൾ. ഈ അടുത്തിടെ നുപുർ ശർമ്മയുടെ പ്രസ്താവനയിൽ പ്രവാചക നിന്ദ ആരോപിച്ചുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ രാജ്യമെങ്ങും വലിയ രീതിയിലുള്ള അക്രമങ്ങൾക്ക് തിരികൊളുത്തുകയായിരുന്നു. നുപുർ ശർമ്മയ്ക്ക് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത വിധത്തിൽ അവർക്ക് നേരെ വധഭീഷണി മുഴക്കിയിരുന്നു. അവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ വഴിയും അവരുടെ ഫോൺ നമ്പറും ഇമെയിലുകൾ വഴിയെല്ലാം അവരുടെ ജീവന് വലിയ ഭീഷണി മുഴക്കുകയാണ് ഈ ഭാരതത്തിലെ ജിഹാദികൾ. എന്നു മാത്രമല്ല, പല വിദേശ രാജ്യങ്ങളിലും സജീവമായ തീവ്രവാദ സംഘടനകൾ അൽഖൈദയും അതുപോലെ തന്നെ ISIS നിന്നും ഉൾപ്പെടെ നുപുർ ശർമ്മയ്ക്ക് നേരെ വധഭീഷണി ഉണ്ടാകുന്നു. ഇതിനെ തുടർന്ന് നുപുർ ശർമ്മയെ പിന്തുണയ്ക്കുന്ന, നുപുർ ശർമ്മയെ ഇത്തരത്തിൽ കലാപാഹ്വാനം നൽകുകയും അല്ലെങ്കിൽ നുപുർ ശർമ്മയെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന സംഘങ്ങൾക്കെതിരെ ശക്തമായ അഭിപ്രായം ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ നുപുർ ശർമ്മയ്ക്ക് പിന്തുണ നൽകിയ സമൂഹ മാധ്യമങ്ങളിലൂടെ അവർക്ക് പിന്തുണ നൽകിക്കൊണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന പലരെയും ക്രൂരമായി കൊലപ്പെടുത്തിയതും നമ്മൾ കണ്ടതാണ്. അത് ഉദയ്പൂരിലെ കനയ്യാലാലിൻ്റെ കൊലപാതകമായാലും അമരാവതിയിലെ ഉമേഷ് കോലയുടെ കൊലപാതകമായാലും ഇതിലെല്ലാം ഇതിനൊക്കെ പുറകിൽ ജിഹാദികളുടെ പങ്ക് വെളിച്ചത്ത് വന്നു കഴിഞ്ഞു. ഇപ്പോൾ കർണാടകയിലെ സുള്ളിയയിൽ യുവമോർച്ച നേതാവായ പ്രവീൺ നട്ടാരുവിൻ്റെ കൊലപാതകവും അത്തരത്തിലൊരെണ്ണമാണ് എന്നതിൻ്റെ വ്യക്തമായ സൂചനകൾ ലോക്കൽ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കേസിന് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഇതിൻ്റെ പുറകിൽ ഭീകര ബന്ധമുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് ഇപ്പോൾ NIA കൈമാറിയിരിക്കുകയാണ്. ഈ അന്വേഷണ ഏജൻസികളെല്ലാം കേരളത്തിലേക്ക് നോക്കുന്നതിന് കാരണം ഈ പ്രവീൺ നട്ടാരുവിനെ കൊലപ്പെടുത്താനായി എത്തിയ കൊലപാതകികൾ കേരള രജിസ്ട്രേഷൻ നമ്പറുള്ള വാഹനത്തിലാണ് സഞ്ചരിച്ചത് എന്നാണ്. ഈ തുമ്പ് പിടിച്ചുകൊണ്ട് കർണാടക പോലീസിൻ്റെ വിദഗ്ധ സംഘം കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലായി വലിയ പരിശോധനകൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നടത്തി വരികയാണ്. പക്ഷേ ഈ കൊലപാതകത്തിന് ശേഷവും ദക്ഷിണ കന്നഡയിലെ പല ഭാഗങ്ങളിലും അക്രമ സംഭവങ്ങൾക്കും അതുപോലെ തന്നെ വർഗീയ ലഹളയ്ക്കും തിരികൊളുത്തുകയാണ് കേരളത്തിൽ നിന്നുള്ള ചില ഇസ്ലാമിക സംഘടനകൾ. ആ സംഘടനകളിൽപ്പെട്ട ആളുകൾ കർണാടക അതിർത്തി കടക്കാതിരിക്കാൻ, കർണാടകയിലെ ജനങ്ങളുടെ സ്വൈര ജീവിതം തകർക്കാതിരിക്കാൻ ഇപ്പോൾ കർണാടക സർക്കാർ അവരുടെ അതിർത്തികൾ കേരളത്തിന് നേരെ കൊട്ടിയടയ്ക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കേരള സമൂഹം വലിയ രീതിയിൽ ഇസ്ലാമിക മത തീവ്രവാദികൾ കൈയടക്കിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഇവിടെ തമ്പടിക്കുകയും ഇവിടെ നിന്ന് ലഭിക്കുന്ന രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഒളിച്ചിരിക്കുകയും മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കടന്നുകയറി ആക്രമണം നടത്താനും കഴിയുന്ന രീതിയിൽ ഇവിടത്തെ ഇസ്ലാമിക ജിഹാദി പ്രവർത്തനങ്ങൾ ശക്തിപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഇതിന്റെ സൂചന ഒരു അതിർത്തി സംസ്ഥാനം കേരളത്തിൽ നിന്നുള്ള ആക്രമികൾ അങ്ങോട്ടേക്ക് കടക്കരുത് എന്നതിന്റെ പേരിൽ അതിർത്തികളിൽ കർശനമായ നിയന്ത്രണങ്ങളും അതിർത്തികൾ അടയ്ക്കുകയും അതിർത്തികളിൽ നിരീക്ഷണവും ഏർപ്പെടുത്തുന്നുവെങ്കിൽ ഒരു പുരോഗമന സമൂഹം എന്ന നിലയിൽ കേരളം ഇത് ചിന്തിക്കേണ്ട വിഷയമാണ് ഒരു 10 വർഷങ്ങൾക്ക് മുന്നേ കാശ്മീരിനെ എങ്ങനെയാണോ അന്യ സംസ്ഥാനങ്ങൾ കണ്ടിരുന്നത് കാശ്മീരുമായി അതിർത്തി പങ്കിട്ടിരുന്ന സംസ്ഥാനങ്ങൾ എങ്ങനെയാണോ അതിർത്തികളിൽ കർശന നിയന്ത്രണവും നിരീക്ഷണവും ഏർപ്പെടുത്തിയിരുന്നത് അതേ മാതൃകയിൽ കേരളത്തിന്റെ അതിർത്തികളിലും നിരീക്ഷണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് അയൽ സംസ്ഥാനങ്ങൾ കേരളത്തിൽ ദേശീയ ചിന്താധാരയുള്ള സംഘടനകളിൽ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന പ്രവർത്തകരെ നിഷ്കരുണം പട്ടാപകൽ വെട്ടിക്കൊല്ലുന്ന തരത്തിലേക്ക് കേരള സമൂഹം മാറിയിട്ട് കുറച്ച് വർഷങ്ങളായി പക്ഷേ അതിന്റെ പ്രകടമായ ഉദാഹരണങ്ങൾ നമുക്ക് ആലപ്പുഴയിലും പാലക്കാടും നമ്മൾ കണ്ടിരുന്നതാണ് പക്ഷേ ഇവിടത്തെ തീവ്രവാദി സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ട് അന്താരാഷ്ട്ര ഭീകര സംഘടനകൾ അവരുടെ അജണ്ട നടപ്പിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു അന്താരാഷ്ട്ര ഭീകര സംഘടനകളിലേക്ക് ഇവിടെ നിന്നും ആളുകൾ റിക്രൂട്ട് ചെയ്യപ്പെടുന്നു ഇപ്പോൾ അത്തരം സംഘടനകളിൽപ്പെട്ട ആളുകൾ അന്യ സംസ്ഥാനത്തെ ക്രമസമാധാനം കൂടി തകർക്കാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായും കേരളത്തിന്റെ അതിർത്തികളിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ വരും കൂടുതൽ നിരീക്ഷണങ്ങൾ വരും അത് മലയാളികൾക്കാകെ നാണക്കേടാണ് വിശിഷ്യ മുസ്ലിം മതവിശ്വാസികൾക്ക് മുസ്ലിം സമൂഹം പ്രത്യേകിച്ചും അവരുടെ മതവിഭാഗത്തിനുള്ളിൽ ഇത്തരത്തിൽ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനകളെയും തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന വിഭാഗങ്ങളെയും അകറ്റി നിർത്തി കഴിഞ്ഞില്ല എങ്കിൽ അല്ലെങ്കിൽ അകർത്തി നിർത്താൻ അവർക്ക് സാധിച്ചില്ല എങ്കിൽ കേരള സമൂഹത്തിന് തന്നെ മാനക്കേടാകുന്ന രീതിയിലേക്ക് ഇത്തരം സംഘടനകൾ വളർന്ന് പന്തലിക്കുക തന്നെ ചെയ്യും വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്